നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മഹല്ല് കമ്മിറ്റിയിലേക്ക് അവർ പ്രത്യേകിച്ച് വിളിച്ചു പറയുമായിരുന്നു, ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് വിശ്വാസിയായിട്ടുള്ള മുസ്ലിം സഹകരിക്കാൻ പാടില്ല. അങ്ങനെ വന്നാൽ അവർ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് തന്നെ ചിലപ്പോൾ പുറത്തായെന്നിരിക്കും. അവരിത് വാക്കാൽ പറയുക മാത്രമല്ല, നോട്ടീസ് അച്ചടിച്ച് ചില സ്ഥലങ്ങളിൽ പതിപ്പിക്കുകയൊക്കെ ചെയ്യും. അതിൽ ഒരു നോട്ടീസാണ് ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ അച്ചടിച്ച പ്രസിൻ്റെ പേര് വരെയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അങ്ങനെയൊരു സംഗതി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഇനി 2021 എന്ന ഈ വർത്തമാനകാലത്തിലേക്ക് വരാം. നമ്മൾ എന്താണ് കാണുന്നത്? ചില ബ്രാഞ്ച് കമ്മിറ്റിയിലെ ബ്രാഞ്ച് സെക്രട്ടറിമാരെല്ലാം ഒരു പ്രത്യേക മതത്തിൽ നിന്ന് മാത്രമായിട്ടുള്ളതായിട്ട് കാണാം. ഈരാറ്റുപേട്ട എന്ന സ്ഥലം, അവിടെ ബഹുഭൂരിപക്ഷവും ഒരു പ്രത്യേക മതസ്ഥരാണ് ജീവിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും മറ്റു മതസ്ഥരും അവിടെയുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഞങ്ങൾ കാണിക്കുന്ന ഈ ഒരു ചിത്രം നോക്കുക. ഇതിൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ ഫോട്ടോയും പേരുമാണ്. ഇതിൽ നിങ്ങൾക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത് എന്ന് നോക്കുക. ഒരു പ്രത്യേക മതത്തിൽ നിന്നുള്ളവർ മാത്രമേ ഇതിലുള്ളൂ, മറ്റാരുമില്ല. എങ്ങനെ ഇങ്ങനെ വന്നതെന്നല്ലേ. കുറേ കാലം ഇവർ ഈ തൊട്ടുകൂടാത്ത ഒരു പ്രസ്ഥാനമായി പാർട്ടിയായിട്ട് CPM കണ്ടിരുന്നു. പക്ഷേ അവരിൽ തന്നെയുള്ള ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് മനസ്സിലായി, അങ്ങനെ നിന്നാൽ നമ്മൾ എങ്ങുമെങ്ങും എത്താൻ പോകുന്നില്ല. കാരണം അവരുടെ മുന്നിൽ മുസ്ലിം ലീഗ് എന്നൊരു പാർട്ടി തന്നെയുണ്ട്. സ്വന്തം ഈ മതത്തിൻ്റെ പേര് തന്നെ വെച്ചുകൊണ്ട് ഒരു പാർട്ടി അവിടെ നിൽക്കുന്നു, എങ്ങുമെങ്ങും ആവാതെ നിൽക്കുന്നു. UDFന് ഭരണമുണ്ടെങ്കിൽ അവർക്ക് സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ ഒന്നുമല്ലാത്ത സ്ഥിതിയിൽ നിൽക്കുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ പ്രബലമായിട്ടുള്ള CPM എന്ന പാർട്ടിയിലേക്ക് എങ്ങനെ നമ്മുടെ ആളുകളെ നുഴഞ്ഞു കയറ്റാം എന്ന് അവർ ഗൗരവത്തോടെ ചിന്തിക്കാൻ തുടങ്ങിയത്. പിന്നെ അതിനുള്ള ശ്രമങ്ങളായി. ആ ശ്രമം ഏതാണ്ട് അതിൻ്റെ പരിപൂർണമായിട്ടുള്ള വിജയത്തിലേക്ക് അടുക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലുള്ള ചില തെളിവുകളാണ് ഇതൊക്കെ. ഇനി ഈ CPM തന്നെ യുവജന പ്രസ്ഥാനങ്ങളിലെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും അതേപോലെ തന്നെ ദേശീയ തലത്തിലൊക്കെയുള്ള അവരുടെ തലപ്പത്തിരിക്കുന്ന സെക്രട്ടറിമാരെയും മറ്റുമൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് വീക്ഷിക്കുക. അതൊക്കെ ഒരു പ്രത്യേക മതത്തിൽ നിന്നുള്ളവർ മാത്രമാണ്. അതേപോലെ തന്നെ മറ്റ് മതസ്ഥരായിട്ടുള്ളവർ കഴിവ് തെളിയിച്ചവരാണെങ്കിൽ കൂടിയും പല സമയത്തും പല അവസരങ്ങളിലും അവരൊക്കെ വളരെ നൈസായിട്ട് ഒതുക്കപ്പെടുകയും അവിടെ മറ്റു ചിലർ അവരെ റീപ്ലേസ് ചെയ്യുന്നതായിട്ടും സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ഇത് പതുക്കെ പതുക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു പ്രക്രിയ ആണെങ്കിൽ അതിനിപ്പോൾ അതിൻ്റെ ഗതിവേഗം വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു എന്ന് കാണാം. ഈരാറ്റുപേട്ട അതിന് കൃത്യമായിട്ടുള്ള ഒരു ചൂണ്ടുപലകയാണ്. വലിയ താമസമില്ലാതെ തന്നെ ഈ ചുവപ്പ് മാഞ്ഞ് അവിടെ മുഴുവൻ പച്ചയാവുന്ന കാഴ്ച തന്നെ നമുക്ക് കാണേണ്ടി വന്നേക്കാം. നമ്മളാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ചുമന്ന കൊടിയാണ് കമ്മ്യൂണിസ്റ്റിനുള്ളത്. ചുമന്ന കൊടിയും അരിവാൾ ചുറ്റിക നക്ഷത്രം. ആ ചുവപ്പ് കൊടി ഒരു 10 വർഷത്തിന് മുമ്പ് വേറെ ഏതെങ്കിലും കളറാക്കുന്നതിനെ പറ്റി അവർ ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷേ ചില പ്രത്യേക സ്ഥലങ്ങളിൽ നമുക്ക് ആ കൊടി ഇപ്പോൾ പച്ച നിറത്തിൽ കാണാൻ സാധിക്കും. കാരണം എങ്ങനെ വഴങ്ങുന്ന നട്ടെല്ലോടെയാണ് ഇപ്പോൾ ആ പാർട്ടിയിലുള്ളവർ ജീവിക്കുന്നത്. അവർ വളയാൻ പറഞ്ഞാൽ വളയും, കുനിയാൻ പറഞ്ഞാൽ കുനിയും, മുട്ടിലിഴയാൻ പറഞ്ഞാൽ ഇഴയും, ഇനി വേണമെങ്കിൽ കിടന്നിഴയാനും തയ്യാറാണ്. ആ രീതിയിലായിപ്പോയി ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ. അല്ലാതെ വേറെ മാർഗമില്ല. പിടിച്ചു നിൽക്കണ്ടേ? പിഴച്ചു പോവണ്ടേ? ഇതല്ലാതെ വേറെന്ത് മാർഗം? വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.